മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയ ചിത്രങ്ങളിലൊന്നാണ് മണിചിത്ര താഴ്. 1993 റിലീസ് ചെയ്ത ചിത്രം ഇന്നും പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചാ വിഷയമാണ്. നകുലനും സണ്ണിയും നാഗവല്ലിയും എല്ലാം ഇന്നും മലയാളി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട്. താരങ്ങൾക്കൊപ്പം പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു പുതുമുണ്ടായിരുന്നു രാമനാഥൻ. ഡോക്ടർ ശ്രീധർ ശ്രീറാം ആയിരുന്നു അന്ന് രാമനാഥനായി എത്തിയത്. ഇപ്പോഴിതാ മണിചിത്ര താഴ് തൻ്റെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെപ്പറ്റി പറയുകയാണ് ശ്രീധർ. മലയാളികളിൽ ഭൂരിഭാഗം പേർക്കും തൻ്റെ പേര് ഇപ്പോഴും അറിയില്ലെന്നും അവരെന്നെ രാമനാഥൻ എന്നാണ് വിളിക്കുന്നതെന്നും ശ്രീധർ പറയുന്നു. ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിൻ്റെ പ്രതികരണം. യൂറോപ്പിലെ ഏതോ മാർക്കറ്റിലൂടെ പോകുമ്പോൾ അപ്പുറത്തു നിന്നും ആരോ രാമനാഥൻ എന്ന് വിളിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ നോക്കുമ്പോൾ ഒരു കുടുംബം അവിടെ നിൽക്കുന്നുണ്ട്. അവരെന്നെ കൈവീശി കാണിച്ചു. അപ്പോഴാണ് അവർ എന്നെയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായത്. ഞാൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു. സാധാരണ ഒരു സിനിമയുടെ ആയുസ് പരമാവധി 5 വർഷമാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും മണിചിത്ര താഴ് പുതിയ ചിത്രത്തെപ്പോലെ മൂല്യവത്തായിരിക്കുന്നുണ്ടെങ്കിൽ അത് അത്ഭുതകരമായ കാര്യമാണ്. ആദ്യമായി ഒരു സിനിമ കാണുന്നത് പോലെയാണ്. മണിചിത്ര താഴ് ഇപ്പോഴും 25 വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയാണെന്ന് തോന്നുന്നില്ലെന്നും ശ്രീധർ പറഞ്ഞു. ഒരുപാട് മലയാളം സിനിമകൾ കാണാറുണ്ട്. രാജ്യത്തെ ഏറ്റവും മികച്ച സിനിമകൾ ഉണ്ടാകുന്നത് മലയാളത്തിൽ നിന്നുമാണ്. കഥ, അവതരണ ശൈലി, യഥാർത്ഥത്തോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രങ്ങൾ, അസാധാരണമായ പ്രകടനം, ഇതെല്ലാം കൊണ്ട് മലയാള സിനിമകൾ മികച്ച് നിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനോടകം 65 ചിത്രങ്ങൾ അഭിനയിച്ച താരമാണ് ശ്രീധർ. കർണാടകയിൽ ഡാൻസ് സ്കൂളും അദ്ദേഹം നടത്തുന്നുണ്ട്. ഒരു കലാകുടുംബം കൂടിയാണ് അദ്ദേഹത്തിൻ്റേത്. ശോഭനയും താനും ചേർന്നാണ് ഒരു മുറൈ വന്ത് വാർത്തയുടെ സ്റ്റെപ്പുകൾ ഒരുക്കിയതെന്ന് മുമ്പൊരിക്കൽ അദ്ദേഹം പറഞ്ഞിരുന്നു. വീഡിയോയുടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം ബെല്ലൈക്കും എന്നെ വിളിച്ചും പ്രത്യേകമായി ഓർക്കുക.